ഓം നമഃ ശിവായ. ആറു കരകളുടെയും അധിപനായ സർവം സ്വയംഭൂവായ ചുനക്കര മഹാദേവന് ഐശ്വര്യ സമൃദ്ധമായ ഓണാട്ടുകരയിലെ കാർഷിക പെരുമയുടെ സ്മരണയ്ക്കായി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്മാരിൽ പ്രഥമസ്ഥാനീയനായ കോമല്ലൂർ കരയുടെ നന്ദികേശനെ മതങ്ങളുടെ മതിൽക്കെട്ടിനെ തച്ചുടച്ചുകൊണ്ട് നാനാജാതി മതസ്ഥരും ഒരൊറ്റ മനസ്സായി മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാഹാത്മ്യം മലയാളക്കരയിൽ മറ്റെങ്ങത്തെക്കാളുമുപരി സാഹോദര്യത്വത്തിന്റെ സമവായമാക്കി ഒത്തുകൂടുമ്പോൾ എവിടെയും എപ്പോഴും തലയെടുപ്പോടും താളമേളങ്ങളുടെ തിമിർപ്പോടെ ദേശദേവനായ മഹാദേവ സന്നിധിയിലേക്ക് ആനയിക്കുന്ന ധന്യമുഹൂർത്തം തിരുവൈരൂരപ്പന്റെ തിരുവുത്സവത്തിന് മതേതരത്വത്തിന്റെ മകുടോദാഹരണമായ എന്റെ നാട് കോമല്ലൂരിന്റെ വീരചരിതം പിറന്ന മണ്ണിൽ ഇത്തവണയും വരികയാണ് അഴകിന്റെ വീരവസന്തം. ആരാണെന്നറിഞ്ഞവരെ, ആരാധകരായി തീർന്നവരെ, ദാ കോമല്ലൂരിന്റെ ചങ്കുറപ്പിന്റെ കൈമൈക്കരുത്തിൽ ആയിരങ്ങൾ പതിനായിരങ്ങളെ ലക്ഷണ തികവുകൊണ്ട് ആരാധകരാക്കി മാറ്റിയ ലക്ഷണപ്പെരുമാൾ വരികയാണ് കോമല്ലൂരിന്റെ രാജവീതികളിലൂടെ. രാജാതിരാജനായി രാജരാജഗന്ധർവനായി വരികയാണവൻ. വിശ്വം മയക്കുവാനുള്ള അഴകും വിശ്വാസത്തോടെ വിളിക്കുന്ന പേരും ചുനക്കരയുടെ പൂരം നെഞ്ചോട് ചേർത്ത് തൃക്കണ്ണനായ ഭഗവാന്റെ മൂന്നാമൻ കോമല്ലൂരിന്റെ കൊമ്പൻ. മധ്യ തിരുവിതാംകൂറിന്റെ ഹൃദയ ഭൂമികയിൽ ചുനക്കരയിലേക്ക് മൂന്നാമനായി എത്തുന്നവൻ. ആവേശത്തിന്റെ ക്ഷുഭിത യൗവനം മനസ്സൊന്നായി നെഞ്ചോട് ചേരുന്ന കോമല്ലൂരിന്റെ വീരമാണിക്യം. നെഞ്ചും വിരിച്ചു നിന്നാൽ ഏതൊരുവനെയും അഴകുകൊണ്ട് ചെറുക്കുമെന്ന് പലകുറി തെളിയിച്ച ഋഷഭകേസരി കോമല്ലൂരിന്റെ കൊമ്പൻ. പേരെടുത്ത അഞ്ചു കരയോടും പടപൊരുതി വളർന്ന ധീരനായകൻ. നാടടക്കി വാണ നാട്ടുവാഴികളുടെ നാട്ടിൽ ചെന്ന് നായകൻ താനെന്നു തെളിയിച്ച കാതലുള്ള കരുത്തൻ. കാവൽ നിൽക്കുന്ന മലനിരകൾക്കപ്പുറം കാലത്തിന്റെ രാജനിയോഗം തേടിപ്പോയി വിജയിച്ചു വന്ന ചക്രവർത്തി. ചങ്കൂറ്റമുള്ള ജനതയെ അഭിമാനത്തിന്റെ സുവർണ സോപാനത്തിലേക്കു കൈപിടിച്ചു നയിച്ച മഹാദേവന്റെ മൂന്നാമൻ. പാലക്കാമുത്ത്, മുല്ലമുട്ട്, മകരപ്പല്ല്, വീരതിലകം, ചുട്ടി, ചന്ദ്രക്കല, വെള്ളപ്പൂവ് എന്നിവ ചൂടിയും കവലിച്ച അഗ്രത്തിടും ബലിഷ്ഠമായ നാഗവട്ടത്തോടും കൂടിയ കൊമ്പുകളും കൊമ്പുകളിൽ മണിനാഗങ്ങളോടും കൂടിയ തിരുമുഖവുമായി വരികയാണവൻ. ഗതകാല സ്മരണകളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിന്റെ ശംഖധ്വനി മുഴക്കിക്കൊണ്ട് വീണ്ടും വരികയായി മഹാദേവന്റെ മണ്ണിലേക്ക് കോമല്ലൂർ കൊമ്പൻ. അസ്തമന സൂര്യന്റെ പൊൻകിരണങ്ങൾ ഏറ്റുവാങ്ങി മതേതരത്വത്തിന്റെ മകുടോദാഹരണങ്ങളായ മിനാരങ്ങളെ തഴുകിത്തലോടി തലയെടുപ്പോടെ വരികയായി കോമല്ലൂരിന്റെ കൊമ്പൻ. ജഗത്വ്യാപിയായ മഹാദേവൻ സ്വയംഭൂവായി ദേശം വാഴുന്ന പുണ്യഭൂമിയിലേക്ക് അഴകിലാറാടിയെത്തുന്ന അനുഗ്രഹ തേജസ് കോമല്ലൂരിന്റെ കൊമ്പൻ. തുകിലുകൊട്ടി പഴംപാട്ടുപാടിയ പാണന്മാരുടെ നാവിൽ പോലും എതിർവാക്കില്ലാത്ത വിജയശ്രീ ലാളിതനായി നിറഞ്ഞ കൊടുമുടി കോമല്ലൂർ, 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 കോമല്ലൂരിന്റെ കൊമ്പൻ.